സിൽവീസ് കറി വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈദ് സ്പെഷ്യൽ ചിക്കൻ മന്തി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മന്തി മസാല നമുക്ക് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു 2 ചെറിയ കറിയപ്പട്ട ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്, ഒരു 10 കറയാമ്പ്, പിന്നെ ഒരു 10 ഏലക്കായ, 8-10 ഏലക്കായ എടുക്കുക. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 1 ടീസ്പൂൺ കുരുമുളക്, പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂൺ നമ്മുടെ മല്ലിയാണ്. നമ്മൾ പൊടിയല്ല, സീഡാണ് ചേർക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു 1/4 പീസ് ജാതിക്കായും, നമുക്ക് വേണ്ടത് ഒരു ചെറുത് ജാതിപത്രിയും. ഇത്രയും സംഭവങ്ങൾ നമ്മൾ ചൂടാക്കുകയൊന്നും വേണ്ട, നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഇതിപ്പോൾ ഞാൻ 1 കിലോ മന്തിക്ക് വേണ്ടിയിട്ടുള്ള മസാലയാണ് തയ്യാറാക്കുന്നത്. ഇത് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് പൊടിച്ചിട്ട് വരണം. ഇപ്പോൾ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും തന്നെ മതിയാകും. ഞാനിത് മൊത്തം മസാല നമ്മൾ 1 കിലോ മന്തിക്ക് വേണ്ടിയിട്ടുള്ളതാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് റൈസ് തയ്യാറാക്കാം. മന്തിയുടെ റൈസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്ലേവർഫുള്ളാണ്. കാരണം ഇതിൻ്റെ ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഡ്രൈ ആയിട്ടുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ റൈസിന് നല്ല ഫ്ലേവർ ഉണ്ടാവണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കോക്കനട്ട് ഓയിലോ വേറെ ഒന്നും ഒഴിച്ച് കൊടുക്കരുത്. ഒന്നുകിൽ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ചേർത്ത് കൊടുക്കാം. നമ്മൾ മന്തി മസാലയൊക്കെ തയ്യാറാക്കുന്ന അതേ മസാല തന്നെ കുറച്ച് ഇതിലേക്കും ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയ കറുകപ്പട്ട, 2 കറയാമ്പ്, ഒരു നുള്ള് കുരുമുളക്, ഒരു നുള്ള് പെരിഞ്ജീരകം, പിന്നെ 2 ഡ്രൈ ലെമൺ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു നുള്ള് നമ്മുടെ കൊറിയാണ്ടറിൻ്റെ സീഡ്സാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. നമുക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി കിടന്ന് നല്ലപോലെ ഒന്ന് പച്ച ടേസ്റ്റ് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. കാരണം ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ റൈസിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി വേണ്ടത് നമുക്കൊരു പകുതി സവാള ഞാൻ നേർമയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 2-3 അല്ലെങ്കിൽ ഒരു 4 പച്ചമുളക് വേണമെങ്കിലും എടുക്കാം. പിന്നെ വേണ്ടത് ഒരു പകുതി ക്യാപ്സിക്കം, പച്ച ക്യാപ്സിക്കം ഞാൻ സ്ക്വയറായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്കും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ എണ്ണയിൽ കിടന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റണം. വഴറ്റി വരുമ്പോൾ ഒരു അധികം ഒന്ന് ബ്രൗൺ ആവേണ്ട, ചെറുതായിട്ടൊന്ന് വഴന്ന് തന്നെ മതിയാകും. അപ്പോഴേക്കും നമുക്ക് ഇതിൻ്റെയൊക്കെ നമ്മുടെ റൈസിനൊക്കെ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് നമ്മുടെ മാഗിയുടെ ചിക്കൻ ക്യൂബല്ല, ചിക്കൻ സ്റ്റോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യൂബ് കിട്ടും, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നമുക്കത് ചേർത്ത് ഇതാണ് ആ ക്യൂബ്. ചിക്കൻ സ്റ്റോക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്യൂബാണ് മാഗിയുടെ. അത് നമുക്ക് 2 ക്യൂബ് ഞാനിതിലേക്ക് ഒരു ബ്ലോക്ക് പോലെ ആയിട്ടിരിക്കുന്നത്, അത് നല്ലപോലെ ഒന്ന് കൈവച്ചൊന്ന് ഉടച്ചിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഇനി ഇത് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും, പിന്നെ നമ്മുടെ നമ്മുടെ അറബിക് മസാല ഉണ്ടല്ലോ, നമ്മൾ തയ്യാറാക്കിയ മന്തി മസാലയും ചേർത്ത് കൊടുക്കാം. ഈ 3 പൊടികളും നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഒരു 4 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് 8 ഗ്ലാസ് വെള്ളം ഞാൻ ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഉപ്പും അതിലേക്ക് ആവശ്യമായ ഉപ്പ് നല്ലപോലെ കയറി നിൽക്കണം. പിന്നെ വേണ്ടത് പുളിയാണ്, നമ്മൾ നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ റൈസൊക്കെ നല്ലപോലെ വിട്ട് നിൽക്കും. അപ്പോൾ വെള്ളം നമ്മളെപ്പോഴും നോക്കുമ്പോൾ ഉപ്പ് നല്ലപോലെ കയറി നിൽക്കണം. കാരണം നമ്മൾ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ കുതിർത്ത് വെച്ച അരി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ റൈസ് തയ്യാറാകും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ റൈസ്. വെള്ളം വറ്റി വരുമ്പോഴേക്കും നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആവി പോകാണ്ട് തന്നെ ആ ഒരു മൂടി വെച്ച് അടച്ചിട്ടൊന്ന് മാറ്റി വെക്കണം. കാരണം നമുക്ക് ഇനി അടുത്തത് ചിക്കൻ ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അരിയൊക്കെ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും. കുറച്ച് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വറ്റിപ്പോയിട്ടുണ്ടാവും. ആദ്യം നമ്മൾ 2 ടേബിൾ സ്പൂൺ തയ്യാറാക്കി വെച്ച് മന്തി മസാല ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും, ഒരു ടീസ്പൂൺ മുളക് പൊടിയും, സാദാ മുളക് പൊടി, പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും, പിന്നെ നമുക്ക് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും, പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും, പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും,
പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാൻ. നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ ചേർത്ത ചിക്കൻ്റെ സ്റ്റോക്ക് ഉണ്ടല്ലോ, അതിൻ്റെ 1 ക്യൂബ് ഞാൻ ഇതിലേക്കൂടി ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, പക്ഷെ നല്ലൊരു ഫ്ലേവർ കിട്ടും നമ്മുടെ ചിക്കന്. അപ്പോൾ അതും ഞാൻ പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൈ കൊണ്ടൊന്നും നല്ലപോലെ ഒന്ന് ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു പകുതി നാരങ്ങയുടെ നീരും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് പിന്നെ വേണ്ടത് നമുക്ക് ഒരു 2 ഡ്രോപ്പ് നമ്മുടെ റെഡ് ഫുഡ് കളർ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, തികച്ചും ഓപ്ഷനിലാണ്. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കണ്ട. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ല കട്ടി പോലെ നമുക്ക് ഇതിലേക്ക് തേച്ച് കൊടുക്കാൻ പറ്റത്തില്ല. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കുറച്ചും കൂടി വെള്ളവും കൂടി ആഡ് ചെയ്യണം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ലൂസാക്കി എടുക്കണം നമ്മുടെ മിക്സ്ചർ. അപ്പോൾ ഉപ്പ് നമ്മൾ നോക്കണം. നമ്മുടെ ചിക്കൻ സ്റ്റോക്കിന് ഉപ്പുണ്ടാകും. അപ്പോൾ അതനുസരിച്ച് ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കിലോ ചിക്കൻ വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള മസാലയാണ് ഇപ്പോൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചോറൊക്കെ നല്ലപോലെ വെന്ത് നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്, നമ്മൾ അനക്കാണ്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ചിക്കനൊക്കെ വറുത്ത് കോരുമ്പോഴേക്കും അതിൻ്റെ ഉള്ള വെള്ളമൊക്കെ നല്ലപോലെ വറ്റി നമ്മൾ സ്റ്റൗവിൽ നിന്ന് മാറ്റിയിട്ട് വേണം വെക്കാൻ കേട്ടോ. നമ്മൾ റൈസ് അല്ലെങ്കിൽ വെള്ളം വറ്റിയെന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്ത് അതുപോലെ തന്നെ അടച്ച് നമുക്കൊന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ച ആ ഒരു മസാല നമുക്ക് ചിക്കനിലേക്ക് തേച്ച് കൊടുക്കാം. ചിക്കനിലേക്ക് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. അപ്പം മസാലയൊക്കെ നല്ലപോലെ ചിക്കനിലേക്ക് കയറും. അപ്പോൾ ഞാനിപ്പോൾ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നല്ലപോലെ ഒന്ന് എല്ലാ ഇടത്തേക്കും എത്തുന്ന രീതിയിൽ നമുക്കൊന്ന് പുരട്ടി കൊടുക്കാം. ഇത് പുരട്ടിയതിന് ശേഷം നമുക്കൊരു അരമണിക്കൂർ തുടങ്ങി 1 മണിക്കൂർ വരെ നമുക്ക് ഫ്രിഡ്ജിൽ അടച്ചു വെച്ച് സൂക്ഷിക്കുക. ഒരു മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇല്ല പെട്ടെന്ന് ചെയ്യണം എന്നുണ്ടെങ്കിൽ, അല്ല നിങ്ങൾക്ക് സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓവർനൈറ്റ് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. ഓക്കെ, അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ തന്നെ അടച്ച് വെച്ചാലും മതി. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ അകത്ത് നല്ലപോലെ പിടിക്കാനും ചിക്കൻ നാരങ്ങ നീരൊക്കെ ചേർത്തുകൊണ്ട് ചിക്കൻ കുറച്ച് സോഫ്റ്റ് ആകാനും സാധിക്കും. അപ്പോൾ നമ്മളിത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഒരു വ്യത്യസ്തമായ 2 ഡിപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് സവാളയും ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും, ഞാനിപ്പോൾ ഒരു വലിയ സവാളയും ഒരു 2-3 തക്കാളി എടുക്കുക. അതിലേക്ക് 2-3 എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ഇടുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പും പിന്നെ നമ്മുടെ പുളിക്ക് ആവശ്യമായിട്ടുള്ള നാരങ്ങാ നീരും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മുടെ ടൊമാറ്റോ സാൽസയാണിത്. നമുക്ക് ആവശ്യം ഒരു പകുതി നാരങ്ങയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് അടിച്ചെടുത്ത് കഴിയുമ്പോൾ പുളി പോരുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പുളി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഞാനിപ്പോൾ പകുതി നാരങ്ങ നീര് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. നല്ലപോലെ പേസ്റ്റ് ആവരുത്, ഒന്ന് പൾസിലാക്കിയിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ അതെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അതിന് ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടൊമാറ്റോ സാൽസ, നമ്മൾ മന്തിക്കായിട്ടുള്ള ടൊമാറ്റോ സാൽസ റെഡി ആയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ആദ്യത്തെ സാലഡ്. ഇതിൻ്റെ കൂടെ ഞാൻ രണ്ടാമത്തെ ഒരു സാലഡും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്, രണ്ടാമത്തെ ഒരു ഡിപ്പ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു വേറെ പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു തികച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിപ്പായിരിക്കും. ഒരു സ്വീറ്റ് ആൻഡ് സോർ ആയിട്ടുള്ള സ്വീറ്റ് ആൻഡ് സോറും പിന്നെ ഒരു നല്ല ചെറിയൊരു മൈൽഡ് എരിവും കൂടിയുള്ള ഒരു സാലഡാണ്. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു പിടി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ റൗണ്ടായിട്ട് നേർമയായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി കുറച്ച് കൂടുതൽ വേണം. അതിലേക്ക് ഞാനിപ്പോൾ ഒരു പകുതി ക്യാപ്സിക്കം ഞാൻ ഒരു ചെറിയ ക്യൂബുകളായിട്ട് ചെറിയതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വാടി വരണം. ഒത്തിരി അങ്ങ് സോഫ്റ്റായി ബ്രൗൺ ആകണ്ട, ചെറുതായിട്ടൊന്ന് സോഫ്റ്റായാൽ മതി.
അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ നമ്മൾ ചില്ലി ഫ്ലേക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാണ് നമ്മൾ ഇതിൻ്റെ എരിവ്. വേറെ ഇതിൻ്റെ എരിവൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ചില്ലി ഫ്ലേക്സ് നമുക്ക് എരിവ് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സിൻ്റെ അളവ് കുറച്ച് കൂട്ടാം. ഓക്കെ, അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഇനി അതിലേക്ക് ഞാനിപ്പോൾ ഒരു 4 തുടങ്ങി 5 ടേബിൾ സ്പൂൺ വരെ നമ്മുടെ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഞങ്ങളിൽ നമ്മുടെ എന്താ പറയുക സ്വീറ്റ് ചില്ലി സോസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ സ്വീറ്റ് ചില്ലി സോസ് ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്ലെയിൻ ആയിട്ടുള്ള ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓക്കെ, അത് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് 2 ടീസ്പൂൺ ഡാർക്ക് സോയാ സോസാണ്. ഡാർക്ക് സോയാ സോസ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ നമ്മൾ നോക്കിയിട്ട് സോയ സോസിൻ്റെ അളവ് കുറച്ചും കൂടി കൂട്ടി ഒരു ടീസ്പൂണും കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു 2 ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ആ സോസിൻ്റെ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറുന്നത് വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ സമയത്ത് സിമ്മിലാക്കി വെക്കുക, നമ്മുടെ സ്റ്റൗ ഒന്ന് സിമ്മിലാക്കി വെക്കുക. ഓക്കെ, ഇനി ഇത് നമ്മുടെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ടൊമാറ്റോ സോസിൻ്റെയൊക്കെ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഡാർക്ക് സോയയുടെ ആവശ്യം കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ 1 ടീസ്പൂൺ സോയാ സോസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ സോയാ സോസ് ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ഉപ്പ് നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ടോട്ടൽ ഞാനിപ്പോൾ 3 ടീസ്പൂൺ സോയാ സോസും 4 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും പിന്നെ 1 ടീസ്പൂൺ നമ്മുടെ ഷുഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വീറ്റ് ആയിട്ടുള്ള ടൊമാറ്റോ സോസാണ് നമ്മൾ കയ്യിലുള്ളത്. സ്വീറ്റ് ചില്ലി സോസ് എന്നൊക്കെ പറയും. അതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ വേണമെങ്കിൽ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ. നമ്മുടെ ഹോട്ട് ആൻഡ് സോറായിട്ടുള്ള ക്യാപ്സിക്കം ഡിപ്പ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു കോമ്പിനേഷനാണ് നമ്മുടെ മന്തിക്ക്. ഇതും നമ്മുടെ ടൊമാറ്റോ സാൽസയും കൂടി ചേർത്ത് നമ്മൾ കഴിക്കുമ്പോൾ നല്ല രുചിയാണ്. നമുക്ക് പിന്നെ മയണൈസിൻ്റെ ആവശ്യം പോലുമില്ല. അപ്പോൾ ഇതെന്തായാലും ഈ ഒരു കോംബോ നിങ്ങൾ ഈ മന്തീൻ്റെ ഒപ്പം തയ്യാറാക്കി നോക്കണം. നമ്മുടെ ടൊമാറ്റോ സാൽസയും നമ്മുടെ ക്യാപ്സിക്കം ഡിപ്പ് അല്ലെങ്കിൽ ഹോട്ട് ആൻഡ് സോറായിട്ടുള്ള ക്യാപ്സിക്കം ഡിപ്പും ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത്, ഈ സമയത്ത് നമ്മുടെ ചിക്കനൊക്കെ മാരിനേറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രം വയ്ക്കുക. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മുടെ ഓരോ പീസുകളായിട്ടിട്ട് നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഒത്തിരി അങ്ങ് ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് സമയം എടുത്തിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് മറിച്ചിട്ടത്. വലിയ പീസായതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്തിട്ട് വേണം 2 സൈഡും ഒന്ന് നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കണം. അപ്പോൾ ആദ്യത്തെ സെറ്റ് ഓഫ് ചിക്കൻ ആയിട്ടുണ്ട്. നമുക്കിതുപോലെ ഓരോ സെറ്റും നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അടുത്ത സെറ്റ് ചിക്കനും നമുക്കിതിലേക്ക് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ചിക്കനും ഞാനിതുപോലെ വറുത്തിട്ടുണ്ട്. അപ്പോൾ മന്തിക്ക് ആവശ്യമായ ചിക്കൻ ഇപ്പോൾ 1 കിലോ ചിക്കനാണ് ഞാനിപ്പോൾ എടുത്തത്. അതെല്ലാം ഞാൻ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ സമയത്ത് റൈസൊക്കെ നല്ലപോലെ സെറ്റായിട്ടുണ്ടാവും.
അപ്പോൾ റൈസ് ഞാൻ മാറ്റി വെച്ചിരുന്ന റൈസ് ആ വെള്ളമൊക്കെ വലിഞ്ഞ് നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഈ അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചിട്ട് ഇത് മൂടി തുറന്ന് വയ്ക്കരുത്, അടച്ചിട്ട് തന്നെ വെക്കുക, ആവി പോകാതിരിക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് മുകളിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് എന്താ പറയുക, ഒരു സ്മോക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചിക്കനൊക്കെ അതിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുക്കുക. അതിൻ്റെ നടുഭാഗം മാത്രം വിട്ടിട്ട് ചുറ്റിനും നമ്മൾ ചിക്കൻ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ഈ ഹോട്ടലിൽ കാണുന്ന പോലെ ഈ പച്ചമുളകും അതൊക്കെ നമുക്കൊന്ന് വേണമെങ്കിൽ ഇതിലേക്ക് ഒന്ന് പച്ചക്ക് തന്നെ കുത്തി വയ്ക്കാം. അപ്പോൾ ആ നടുക്കുള്ള സ്പേസിലേക്ക് നമ്മൾ ചാർക്കോൾ ഞാനിങ്ങനെ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ഒന്ന് ഇറക്കി വെക്കുക. അതിലേക്ക് കുറച്ച് ഒന്നെങ്കിൽ ഒലിവ് ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒഴിച്ച് വെക്കുമ്പോൾ നല്ലപോലെ പുക വരും. ആ പുക വരുമ്പോൾ തന്നെ നമുക്ക് മൂടി വെച്ച് അടക്കുക. അപ്പോൾ മൂടിയിൽ ചെറിയ ഹോളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ക്ലോസ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ സ്മോക്ക് പുറത്ത് പോകാണ്ടിരിക്കും. എന്നിട്ട് ഇത് സ്മോക്ക് പോകുന്നത് വരെ നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ രുചികരമായ ചിക്കൻ മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ ആദ്യം മാറ്റിയിട്ട് ആ റൈസിൻ്റെ ഓടൊപ്പം ഓരോ പീസായിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കൂടെയുള്ള നമ്മുടെ ടൊമാറ്റോ സാൽസയും നമ്മുടെ ഹോട്ട് ആൻഡ് സോർ ആയിട്ടുള്ള ക്യാപ്സിക്കം ഡിപ്പും നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. നല്ലൊരു കോംബോയാണ്. അപ്പോൾ ഈ ഒരു ഈദിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ഓണിയൻ ഫ്രൈ ചെയ്തിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ ആശംസകൾ. കീപ് വാച്ചിങ്, കീപ് സപ്പോർട്ടിങ്. താങ്ക് യു.